ഞാൻ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഞാൻ കുറേ കാലമായി വീഡിയോ എടുത്തിട്ട്. എല്ലാവർക്കും സുഖമാണോ? നമുക്ക് ഒരു കാർ അൺബോക്സ് ചെയ്താലോ? ഓക്കെ, സർപ്രൈസ്. നമ്മൾ കാറ് നമ്മൾ അൺബോക്സ് ചെയ്യാണ്. നമുക്ക് അൺബോക്സ് ചെയ്താലോ? ഓക്കെ. റിമോട്ടാണ്. റിമോട്ട് മാത്രമൊന്നുമല്ല, വേറെ സർപ്രൈസ് ഉണ്ട്. ഈ വാച്ച് എത്തിയിട്ട് നമ്മൾക്ക് അതിൽ കൺട്രോൾ ചെയ്യോട്ടാണ്. അപ്പൊ ഞാൻ കാണിച്ചത് പോതിച്ചിട്ട് കാണിച്ചത് ചാർജ് ചെയ്യുന്നില്ല. ചാർജറാണ് ഇത്. നമ്മൾ തിന്നില്ല, ഓട്ടൊക്കെയല്ലോ. ഇതാണ് നമ്മളെ കാറ്. നമ്മൾക്ക് ഇനി ഓണാക്കി വെക്കാം. അപ്പുറത്തെ ഇതിലുണ്ടാവും. നമുക്ക് ഇനി ഓണാക്കി വെക്കാം. നല്ല ലൈറ്റ് കത്തുണ്ട് ഗൈസ്. ഞങ്ങൾക്കിനി ഒത്തേക്ക് ഓക്കെ. ഈ റിമോട്ടിനകത്തറിയോ ഞാൻ ഒത്തേക്ക് അപ്പൊ അവരിനി ഓട്ടാൻ പോവുകയാണ്. എന്നിട്ട് ഇത് മറിച്ചാല് ടയറ് വലുതാ. അപ്പല്ല ഇതിങ്ങനെ നേരം ഉണ്ടോളൂ. അങ്ങനെ കാര്യമുണ്ട്. ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾക്ക് ഓണാക്കി നോക്കിയല്ലോ. അപ്പൊ നമ്മൾക്ക് ഫ്രണ്ട്സ് ഇതൊന്ന് ഓണാക്കി നോക്കിയല്ലോ. ഞാൻ ഒന്നും കാത്തില്ല കേട്ടോ. നമ്മൾക്ക് ഇതിനകത്ത് കൺട്രോൾ ചെയ്താലോ ഇതിക്ക്. ഓക്കെ, കെട്ടി റെഡി ആയിട്ടൊന്ന് നമ്മൾക്ക് ഇനി ഒരു ഓണാക്കിയല്ലോ. നമ്മൾക്ക് ഈ ബട്ടൺ ഒന്ന് ഓണാക്കി നോക്കിയല്ലോ. ഓ ലയിച്ചത്തിൻ്റെ ഗൈസ്